പാൻകേക്കിൻ്റെ പെർഫെക്റ്റ് ആയിട്ടുള്ള റെസിപ്പി നിങ്ങൾക്ക് വേണോ? വളരെ സിമ്പിളാണ് ഉണ്ടാക്കാനായിട്ട്. കഴിക്കാനും അതിലേറെ ടേസ്റ്റാണേ. മിക്കവാറും ആൾക്കാർക്കൊക്കെ കേക്ക് ഉണ്ടാക്കലെന്ന് പറഞ്ഞാൽ ഭയങ്കര തലവേദന പിടിച്ച പണിയല്ലേ? ചിലർക്കൊന്നും ശരിയാവത്തില്ല അല്ലേ? സാധാ നോർമൽ കേക്കിൻ്റെ വേറൊരു വേർഷൻ തന്നെയാണ് കേട്ടോ നമ്മുടെ ഈ പാൻകേക്ക്. പാൻകേക്ക് എങ്ങനെയാണ് സിമ്പിളായിട്ട് റെഡിയാക്കുന്നത് നമുക്കൊന്ന് നോക്കാവേ. അതിലേക്ക് നമുക്ക് ആവശ്യമായിട്ട് രണ്ട് എഗ്ഗ് വേണേ. ആ എഗ്ഗൊന്ന് നമുക്ക് ആദ്യം തന്നെ വൈറ്റ് പോർഷനും യെല്ലോ പോർഷനും നമുക്ക് രണ്ടായിട്ട് രണ്ട് ബൗളിലേക്ക് ഒന്ന് സെപ്പറേറ്റ് ചെയ്തിട്ട് കൊടുക്കണേ. ചിലർക്കൊക്കെ വൈറ്റും യെല്ലോയും കൂടെ ഒരുമിച്ചിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ബീറ്റ് ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ രണ്ടും രണ്ട് സെപ്പറേറ്റ് ആയിട്ട് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്കിതുപോലെ രണ്ടായിട്ട് മാറ്റിയിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഒന്നായിട്ട് ഇട്ട് കൊടുക്കുക, എങ്ങനെ വേണമെങ്കിലും ചെയ്ത് കൊടുക്കാവേ. എഗ്ഗിൻ്റെ വൈറ്റ് പോർഷനൊന്നും നമുക്ക് മാറ്റി വെച്ചിട്ട് ഇതിൻ്റെ യെല്ലോ നമുക്ക് ഇതുപോലെ ഒരു വിസ്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു 4 ടേബിൾ സ്പൂൺ പാലാട്ടോ ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. റൂം ടെമ്പറേച്ചറിലുള്ള പാലായിരിക്കണം കേട്ടോ. ഇനി ഇതൊന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാവേ. ഇനി നമുക്ക് ഞാനിതിലേക്ക് മൊത്തം 4 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിൽ 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ഒന്ന് ഇട്ട് കൊടുത്തിട്ട് കൂട്ടത്തിൽ 1 1/4 ടീസ്പൂണോളം വാനില എസൻസും 1 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലാട്ടോ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബട്ടർ എടുക്കാം, വെജിറ്റബിൾ ഓയിൽ എടുക്കാം, ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. അത് നന്നായിട്ട് മിക്സ് ചെയ്യണം. പൊടിച്ച പഞ്ചസാര നമ്മൾ ചേർത്ത് കൊടുത്തുകൊണ്ട് പെട്ടെന്ന് തന്നെ പഞ്ചസാര അതിലേക്ക് അലിഞ്ഞു പോവേ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് 1 കപ്പ് മൈദ ആട്ടോ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അതിലേക്ക് 1 നുള്ളുപ്പും 1/2 ടീസ്പൂണോളം ബേക്കിംഗ് പൗഡറും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരിച്ചൊന്ന് നമുക്ക് ആ മൈദയൊന്ന് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാവേ. കട്ടകളൊന്നും ഇല്ലാതെ ഇളക്കിയെടുക്കാം. ഇതിൻ്റെ കൂടെ 2 ടേബിൾ സ്പൂൺ പാലും കൂടെ ചേർത്തിട്ടാണ് ഈ കൺസിസ്റ്റൻസിയിൽ നമുക്ക് നമ്മുടെ ബാറ്ററായി കിട്ടിയിരിക്കുന്നത് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തുള്ള എഗ്ഗിൻ്റെ വൈറ്റ് പോർഷനില്ലേ, അത് നമുക്ക് നന്നായിട്ട് ഒരു വിസ്ക് വെച്ചിട്ടോ ഇതുപോലൊരു ബ്ലെൻഡർ വെച്ചിട്ടോ നമുക്കൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാവേ. ഞാൻ നേരത്തെ പറഞ്ഞ 4 ടേബിൾ സ്പൂൺ പഞ്ചസാരയിൽ 1 ടേബിൾ സ്പൂൺ നേരത്തെ ചേർത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ബാക്കിയുള്ള 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇതുപോലെ ബീറ്റ് ചെയ്തെടുക്കണം കേട്ടോ. നല്ലോണം ഫ്ലഫി ആയിട്ടാണ് വരുന്നതെങ്കിൽ നമുക്ക് നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ നമ്മുടെ പാൻകേക്ക്. പാൻകേക്ക് നല്ല ഏത് കേക്ക് ഉണ്ടാക്കുമ്പോഴും നമുക്ക് കേക്കിൻ്റെ ബേസില്ലേ അതൊന്ന് ശരിയായിട്ട് കിട്ടണമെങ്കിൽ നമ്മുടെ എഗ്ഗ് നല്ലോണം ബീറ്റായിട്ട് ഇതേപോലെ വരണം കേട്ടോ. ഇനി നമുക്ക് കുറേശ്ശെയായിട്ട് എടുത്ത് വെച്ചിരിക്കുന്ന നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മിക്സിയിലേക്ക് എഗ്ഗിൻ്റെ മിക്സും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ദേ ഇതേപോലെ നല്ലോണം കട്ടകളൊന്നും ഇല്ലാതെ എന്ന് വെച്ചാൽ ഫ്ലഫ്നെസ്സില്ലേ അത് പോവാണ്ട് തന്നെ നല്ലോണം ഇളക്കി മിക്സ് ചെയ്തെടുക്കാവേ. എല്ലാവരും പറയുന്നുണ്ട് കേക്ക് ഉണ്ടാക്കുമ്പോൾ പലർക്കും പല രീതിയിൽ ശരിയാവണില്ല എന്നൊക്കെ പറയുവേ. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാലും മതിയാവും കേട്ടോ. ആദ്യം തന്നെ നമ്മളെടുക്കുന്ന ഐറ്റംസ് എല്ലാം റൂം ടെമ്പറേച്ചറിലായിരിക്കണം, അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം. പിന്നെ എഗ്ഗ് ബീറ്റ് ചെയ്യുന്ന സമയത്തിന് ഇതുപോലെ ഫ്ലഫി ആയിട്ട് ബീറ്റ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, എങ്കിലേ ഉള്ളൂ നമ്മുടെ കേക്ക് നല്ലോണം സോഫ്റ്റായിട്ട് കിട്ടത്തുള്ളൂ കേട്ടോ. നമ്മളിവിടെ 3 പ്രാവശ്യമായിട്ട് ഇട്ടിട്ട് കൊടുത്തിട്ട് കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ടാണ് അത് ഇതേപോലെ ആക്കിയെടുത്തിരിക്കുന്നത്. ഇനി നമുക്കൊരു പാനൊന്ന് വെച്ച് കൊടുത്തിട്ട് നമുക്കൊരു പാനിലേക്ക് പാനൊന്ന് ചൂടായി വരുന്ന സമയം ആദ്യം ഇതുപോലൊരു തവിയിലെടുത്തിട്ട് നമ്മുടെ പാൻകേക്കിൻ്റെ മിക്സ് 1 തവ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് മൂടി വെക്കുവാണേ. മൂടി വെച്ചിട്ട് 1 സെക്കൻഡ് കഴിയുന്ന സമയത്തിന് നമുക്ക് ആ മൂടിയും തുറന്നതിന് ശേഷം ഇതിൻ്റെ 1/2 തവിയും കൂടെ നമുക്കിതിലേക്ക് മേലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുവാണേ. മേലെ ഒഴിക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ആദ്യം ഒഴിക്കുമ്പോഴും രണ്ടാമത് ഒഴിക്കുമ്പോഴും നമ്മൾ ഇതുപോലെ പരത്തി കൊടുക്കരുത്, അങ്ങനെ തന്നെ വെച്ചിട്ടൊന്ന് മൂടി കൊടുക്കുക. അതിനുശേഷം 1 സെക്കൻഡും കൂടെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് നമുക്ക് പതിയേനെ നമുക്ക് പാനിൽ നിന്ന് വിടുവിച്ചെടുത്തതിന് ശേഷം ഇതേപോലെ ഒന്ന് പതിയേനെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. പാൻകേക്കിൻ്റെ കുക്കിംഗ് എന്ന് പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും. എല്ലാം കൂടെ 5 മിനിറ്റിൻ്റെ കേസിൽ നമുക്ക് കുക്കായി കിട്ടും. നോക്കി നിന്ന് വേണം മറിച്ചും തിരിച്ചും എടുത്തിട്ട് ഇതേപോലെ ആക്കിയെടുക്കാം. നമുക്ക് ബാക്കിയെല്ലാം നമുക്ക് ഇതേപോലെ നമ്മൾ ആക്കിയെടുത്തിട്ടുണ്ട്. അങ്ങനെ പെർഫെക്റ്റ് ടേസ്റ്റ് ആയിട്ടുള്ള പാൻകേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. സോഫ്റ്റ് എന്ന് പറയേണ്ട ആവശ്യമില്ല, അത്രയ്ക്കും തന്നെ സോഫ്റ്റാണ്. ഇനി നമുക്ക് ഹണിയുടെ കൂടെ കഴിക്കാം, ഇല്ലെങ്കിൽ പഞ്ചസാര പൊടിച്ച നേരത്തെ പഞ്ചസാര പൊടിച്ചതിൻ്റെ ബാക്കി ഇരിപ്പുണ്ടെങ്കിൽ ഇതിൻ്റെ മേലെ ഇങ്ങനെ തൂവി കൊടുത്തിട്ട് അങ്ങനെ വേണമെങ്കിലും കഴിക്കാം. ഹണിയാണേലും പഞ്ചസാരയുടെ പൊടിയാണെങ്കിലും ഇങ്ങനെ എങ്ങനെയാണേലും കഴിക്കാനാണെങ്കിലും നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന റെസിപ്പി തന്നെയാണ്. ഇതേപോലെ തന്നെ ഞാൻ വേറെ ഒന്നിടത്ത് മുറിച്ച് കാണിക്കും. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പാൻകേക്കാട്ടോ. ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ ആരും മറക്കരുതേ.